ഫേസ്ബുക്കിൽ ഒരു ആഡ് റൺ ചെയ്യുമ്പോൾ കാശ് നഷ്ടമാകാതിരിക്കുവാൻ തക്കവണ്ണം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ടിപ്സ് ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ആഡ് നമ്മൾ റൺ ചെയ്യുമ്പോൾ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ടിന്റെ മുഴുവൻ എമൗണ്ടും നമുക്ക് ആവശ്യമുള്ള ഓഡിയൻസിനാണോ എത്തുന്നത് എന്നുള്ളതാണ്. അതിൽ ആദ്യം നമ്മൾ ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ സ്റ്റെപ്പ് വൺ, ലൊക്കേഷൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ബൈ ഡിഫോൾട്ട് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എവറി വൺ ഇൻ ദിസ് ലൊക്കേഷൻ എന്നുള്ളതാണ്. പക്ഷെ അത് ഒന്ന് ഡ്രോപ്പ് ഡൗൺ നമ്മൾ സെലക്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയും എവറി വൺ ഹു ലീവ് ഇൻ ദിസ് ലൊക്കേഷൻ. ഓക്കെ, തൊട്ടടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് നോക്കിയാൽ എവറി വൺ ട്രാവലിംഗ് ഇൻ ടു ദിസ് ലൊക്കേഷൻ. വീണ്ടും അടുത്ത വേറൊരു ഓപ്ഷൻ ഉണ്ട് എവറി വൺ റീസെന്റ്ലി ഇൻ ദിസ് ലൊക്കേഷൻ അല്ലെ. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ഏതാണ് നിങ്ങളുടെ അഡ്വർടൈസിങ് ഏറ്റവും സ്യൂട്ടബിൾ? പലപ്പോഴും നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് ചൂസ് ചെയ്യേണ്ടത് എവറി വൺ ഇൻ ദിസ് ലൊക്കേഷൻ ആണ്. അത് ചൂസ് ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുക, നിങ്ങളിപ്പോൾ ഇടുന്ന ഒരു എമൗണ്ട് 5000 ആണ് എങ്കിൽ 5000 ഇവിടെ സ്ഥലത്തുള്ള ആൾക്കാർ കാണും, ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ കാണും, ഫോറിനേഴ്സും ചിലപ്പോൾ ആഡ് കണ്ടേക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് നഷ്ടമാണ്, നമുക്ക് കൺവെർഷൻ ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് കൺവെർഷൻ നടക്കാൻ സാധ്യതയുള്ള ഇവിടെ താമസിക്കുന്നവരാണ് എങ്കിൽ ആ ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഇപ്പോൾ റിസോർട്ടാണ് നിങ്ങൾ റൺ ചെയ്യുന്നത് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൂറിസം മേഖലയിലാണെങ്കിൽ അടുത്ത രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പീപ്പിൾ റീസെന്റ്ലി ഇൻ ദിസ് ലൊക്കേഷൻ നന്നായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അടുത്ത ഓപ്ഷൻ ആയിട്ടുള്ള പീപ്പിൾസ് ട്രാവലിംഗ് ഇൻ ടു ദിസ് ലൊക്കേഷൻ ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. ദ സെക്കൻഡ് ഓപ്ഷൻ ലാംഗ്വേജ്. നമ്മളൊരു എമൗണ്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന ഓഡിയൻസ് സെറ്റിനകത്ത് മലയാളികൾ ഉണ്ടായിരിക്കാം, തമിഴ് സംസാരിക്കുന്നവരുണ്ടായിരിക്കാം, ഹിന്ദിക്കാർ ധാരാളം ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആഡിന്റെ എമൗണ്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് മലയാളികൾ മാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും ലാംഗ്വേജിൽ മലയാളം കൊടുക്കണം, ഇല്ലെങ്കിൽ ഹിന്ദിക്കാരും മറ്റു ലാംഗ്വേജുകാരും നമ്മുടെ അഡ്വർടൈസിങ് കാണും, അതുകൊണ്ട് കാശ് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ഏത് ലാംഗ്വേജാണെന്ന് കൊടുക്കാം. ഫസ്റ്റ് ഓപ്ഷനുമായിട്ട് ഞാൻ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ട്രാവൽ ഏജൻസീസ് അല്ലെങ്കിൽ ടൂറിസത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർ ട്രാവലിംഗ് ഇൻ ടു ദിസ് ലൊക്കേഷൻ കൊടുത്തതിന് ശേഷം ലാംഗ്വേജിനകത്ത് ഫോറിൻ ലാംഗ്വേജസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോറിനേഴ്സിനെ എടുക്കുവാനായിട്ട് കഴിയും. റീസെൻ്റ് ഇവിടെ വന്നവരോ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഫോറിനേഴ്സിനോ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിക്കാനായിട്ട് കഴിയും. ദ തേർഡ് ഓപ്ഷൻ സജഷൻസ്. സജഷൻസിൽ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതിൽ നിന്ന് സജഷൻസ് എടുക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡിൽ ബോൾഡ് കളറിൽ കാണുന്ന ഈ ഒരു സജഷനോടൊപ്പം റൈറ്റ് സൈഡിൽ കാണുന്ന ഗ്രേ കളറിൽ കാണുന്ന ഓപ്ഷൻ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കുക. ഒരു ഉദാഹരണം, ഇപ്പോൾ ഞാൻ കുറച്ച് ഡിസിഷൻ പവർ ഉള്ള കമ്പനീസിന് ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന ആൾക്കാരെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നതെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നൊരു കീവേഡ് ഞാൻ ഇവിടെ എൻ്റർ ചെയ്യുന്നു. ഇവിടെ ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ഇൻട്രസ്റ്റ് ആണ്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആകുവാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കാം ഈ ഇൻട്രസ്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ അത് ജോബ് പൊസിഷൻ അല്ല. മറ്റൊരു കീവേഡ് ഞാൻ കാണിക്കുകയാണെങ്കിൽ അക്കൗണ്ട്സ് മാനേജർ. ഈ ഒരു കീവേഡ് ഞാൻ അടിച്ചപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കാം ജോബ് ടൈറ്റിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ളത് മാത്രമല്ല ബേസ് ചെയ്യേണ്ടത്, റൈറ്റ് സൈഡിൽ ഗ്രേ കളറിൽ കാണുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇൻട്രസ്റ്റ് ആണ് നമുക്ക് വേണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കുക, ജോബ് ടൈറ്റിലാണെങ്കിൽ ജോബ് ടൈറ്റിൽ കൊടുക്കുക. പലപ്പോഴും ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്നത് കാരണം ഒത്തിരി എമൗണ്ട്സ് നമുക്ക് നഷ്ടമാകാനുള്ള സാധ്യത. അപ്പോൾ സജഷൻസ് കൃത്യമായിട്ട് ചൂസ് ചെയ്യാം. ഓട്ടോ സജഷൻസ് അല്ലാതെ മാനുവലായിട്ടും നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുവഴി നിങ്ങൾക്ക് കൃത്യമായ ഓഡിയൻസിനെ സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാനായിട്ട് കഴിയും. പലപ്പോഴും ഒത്തിരി ആഡ് റൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരു മാസം തന്നെ 30-40 ആഡ് റൺ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു ആഡിന് 1000 രൂപ വെച്ചിട്ട് നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു നഷ്ടമാവായിരുന്നു അല്ലേ, മൊത്തത്തിൽ ടോട്ടൽ നോക്കുമ്പോൾ. അതുകൊണ്ട് ഈ കുഞ്ഞു കുഞ്ഞു നഷ്ടങ്ങൾ വരുന്ന ഏരിയാസ് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾ ഇടുന്ന എമൗണ്ടിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പ്രയോജനപ്പെട്ടുവെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ കമൻസിൽ ഇടാവുന്നതാണ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. താങ്ക് യു.